ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീകുമാർ. ഇതെൻ്റെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇന്ന് പങ്കുവയ്ക്കുന്നത് കുവൈറ്റ് കൊച്ചിൻ ഗൾഫ് എയറിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ എയർപോർട്ടിലേക്ക് പോകാം. ഗൾഫ് ചെക്കിംഗ് കൗണ്ടറിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ വന്നതുകൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാനിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു സമയം വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെക്കിൻ കഴിഞ്ഞു, ലഗേജെല്ലാം ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ ബോർഡിംഗ് പാസ് 2 കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്ന് 2 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് എമിഗ്രേഷനാണ്. അപ്പോൾ എമിഗ്രേഷന് മുന്നേ നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ സമയം 11:45 3 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് പോവാം. പിന്നെ ഗൾഫ് എയറിൻ്റെ ലഗേജ് അലവൻസ് എന്ന് പറയുന്നത് 46 കിലോ ആണ്. പക്ഷെ അത് 2 ബോക്സായിട്ടായിരിക്കണം കൊണ്ടുവരേണ്ടത്. 23 കിലോയുടെ 2 ബോക്സായിട്ടായിരിക്കണം കൊണ്ടുവരേണ്ടത്. ഇനി അഥവാ ഒരു ബോക്സിലെങ്ങാൻ 23 കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അവർ അതിന് പ്രത്യേകം കാശ് മേടിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, 23 കിലോ ഒരു ബോക്സ്. പിന്നെ 2 ബോക്സ് മാത്രമേ അവർ അനുവദിക്കുകയുള്ളൂ. സാധാരണ ശ്രീലങ്കൻ എയർലൈൻസിലെല്ലാം 2-3 ബോക്സ് നമുക്ക് കൊണ്ടുവരാൻ കുഴപ്പമില്ല. പക്ഷേ ഇവർ 2 ബോക്സ് തന്നെയായിട്ട് കൊണ്ടുവരണം നമ്മൾ കേട്ടോ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഫ്ലോർ എന്ന് പറയുന്നത് ഡിപ്പാർച്ചർ ഫ്ലോറിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അവിടെ നിന്ന് നേരെ അറൈവൽ ഹാളിലേക്ക് പോവാണ്. ഇതാണ് കാർ പാർക്കിംഗ്. ഈ ഭാഗത്തായിട്ടാണ് ഞാൻ പറഞ്ഞ ഈ ഷോപ്പുള്ളത്. ഇവിടെ നമുക്ക് സാൻഡ്വിച്ച്, ഷവർമ അതുപോലുള്ള എല്ലാ കുറവുള്ള ഭക്ഷണ സാധനങ്ങൾ ഇവിടുന്ന് നമുക്ക് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത് ഷവർമയാണ്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്ന ഷവർമയും
ചായയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഷവർമ്മ റെഡി ആവുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വന്നതുപോലെ തന്നെ തിരികെ ഡിപ്പാർച്ചർ ഹാളിലേക്ക് പോകാം. അപ്പോൾ ഷവർമ്മ എല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ വന്ന നമ്മൾ എക്സിറ്റ് ആയി കഴിഞ്ഞിട്ടുള്ളൂ, അതിൽ തന്നെ തിരിച്ച് അകത്തേക്ക് പോവാം. നമ്മൾ തിരികെ അറൈവൽ ഹാളിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എമിഗ്രേഷനാണ്. അപ്പോൾ എമിഗ്രേഷന് വേണ്ടിയിട്ട് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ക്യാമറ ഉപയോഗിക്കാൻ പറ്റില്ല, ഞാൻ ക്യാമറ ഓഫ് ചെയ്യാണ്. അങ്ങനെ എമിഗ്രേഷനും സെക്യൂരിറ്റി ചെക്കെല്ലാം കഴിഞ്ഞ് അകത്ത് കടന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഹാൻഡ് ബാഗേജിനകത്ത് ഒരു കാരണവശാലും സോപ്പ്, അതുപോലെ തന്നെ ഷാമ്പു, പെർഫ്യൂം മുതലായ സാധനങ്ങളൊന്നും അതിൽ വെച്ചേക്കരുത്. കാരണം ഒരുപാട് പേരുടെ സാധനങ്ങൾ അത് അവരെടുത്ത് മാറ്റി അവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. കാരണം സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് അകത്ത് കടന്നുകൊണ്ട് ഇത് തിരികെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീയിലെ കുറച്ച് കാഴ്ചകളാണ്. ഭയങ്കര വിലയായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ കൊച്ചിക്കാണ് പോകുന്നത്. അപ്പോൾ കൊച്ചിയിൽ നിന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ വിലക്കുറവിന് കിട്ടുകയും ചെയ്യും. ഓഫറിൽ ഒരുപാട് സാധനങ്ങളോട് ഓഫറിലുണ്ടാവും. ഗേറ്റിലേക്ക് പോവാം. ഗേറ്റ് 22 നമ്പർ ഗേറ്റാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ഗേറ്റിലേക്ക് പോവാം. നമ്മളുടെ ഗേറ്റ് 22 ആണ്. നമുക്ക് ഇതിൽ പുറത്തോട്ടാണ് പോകുന്നത്. നമ്മൾ ഗേറ്റിൻ്റെ മുമ്പിൽ എത്തിയിരിക്കുന്നത് 22 നമ്പർ ഗേറ്റ്. ഇവിടെ ആയിരിക്കും നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത്. ഗേറ്റ് ഓപ്പണായി ഇപ്പോൾ ഗേറ്റിനകത്ത് കിടന്നിരിക്കുകയാണ്. ബോർഡിങ്ങിന് വേണ്ടിയിട്ട് ഗേറ്റിനകത്ത് കിടത്തി. ഫ്ലൈറ്റ് എത്തിയിട്ടില്ല. അവിടെ നിന്ന് കാണാൻ പറ്റും, ഫ്ലൈറ്റ് വന്നിട്ടില്ല. ഫ്ലൈറ്റിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എയർ ബ്രിഡ്ജ് വഴി ഫ്ലൈറ്റിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വന്നിട്ട് 31 ആണ്. അപ്പോൾ അത് താഴെ അവിടെ നിന്ന് നമ്മൾ ബസ്സിനായിരിക്കും ഫ്ലൈറ്റിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ ഞാൻ ഗേറ്റ് നമ്പർ 31 അടുത്തേക്ക് പോവുകയാണ്. ഇവിടെയാണ് നമ്മുടെ ഗേറ്റ് നമ്പർ 31. നേരെ കാണുന്നതാണ് നമ്മുടെ ഗേറ്റ്. അപ്പോൾ അവിടെ പോയി വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ബോർഡിങ് തുടങ്ങിയിട്ടുണ്ട്. കണ്ട പുറകിൽ കണ്ടോ, നല്ല തിരക്കുണ്ട്. ബോർഡിങ് തുടങ്ങി, ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. On this Gulf Air Airbus 321.